ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ്. വേർ ഈസ് മൈ ട്രെയിൻ എന്നാണ് ആപ്പിൻ്റെ പേര്. ഈ ആപ്പ് നമ്മൾക്ക് പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. വേർ ഈസ് മൈ ട്രെയിൻ എന്ന് ടൈപ്പ് ചെയ്താൽ മതി. നമ്മൾ കയറിയ ട്രെയിൻ എവിടെ എത്തി, ഇറങ്ങേണ്ട സമയം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കോഴിക്കോട് നിന്നും തൃശ്ശൂരേക്ക് ഓൺലൈനായി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എങ്ങനെ ഓൺലൈനായി ടിക്കറ്റ് എടുക്കാമെന്നത് മുമ്പത്തെ വീഡിയോയിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആപ്പ് ഓപ്പൺ ആക്കി നോക്കാം. കോഴിക്കോട് നിന്നും തൃശ്ശൂരേക്കാണ് യാത്ര ചെയ്യേണ്ടത്. മുകളിൽ കോഴിക്കോട് എന്നും താഴെ തൃശ്ശൂർ എന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് പോവേണ്ട സ്ഥലം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും ഇതേപോലെ വരുന്നതാണ്. ബുക്ക് ചെയ്തത് ജനശതാബ്ദിക്കാണ്. 6:10 കോഴിക്കോട് എത്തുന്നത്. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എവിടെ എത്തി എന്ന് കാണാം. 4:50 കണ്ണൂരിൽ നിന്നും പുറപ്പെട്ടതാണ്. ഇപ്പോൾ സമയം 5 മണിയായി. ആറ് 7 കോഴിക്കോട് എത്തുന്നതാണ്. ട്രെയിൻ എത്തുന്നത് 1ാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ട്രെയിൻ വരുമ്പോൾ നമ്മൾ എവിടെ നിൽക്കണം, നമ്മുടെ സീറ്റ് എവിടെയാണ് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനു മുൻപ് നമ്മുടെ സീറ്റ് നമ്പർ ടിക്കറ്റിൽ നോക്കേണ്ടതാണ്. D9 87 88 91 ഇതാണ് നമ്മുടെ സീറ്റ് നമ്പർ. അപ്പോൾ ഇങ്ങനെ വരുന്നതാണ്. മുകളിലായി LSL2, D15, D14 ഇങ്ങനെ കാണാവുന്നതാണ്. ഇതിൽ D9 നമ്മുടെ നമ്പർ. അതിൻ്റെ താഴെയായി 8 എന്ന് കാണാവുന്നതാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ ഇതേപോലെ കുറേ നമ്പർ കാണാവുന്നതാണ്. ഈ 8ാം നമ്പറിൻ്റെ നേരെ മുന്നിലാണ് നമ്മുടെ ബോഗി വരുന്നത്. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നമ്മുടെ നമ്പർ കാണാം. 88, 89, 91. ഇതാണ് നമ്മുടെ സീറ്റ്. ട്രെയിൻ ഇപ്പോൾ കോഴിക്കോട്ടേക്ക് എത്തിച്ചേർന്നു. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തുമ്പോൾ വേണമെങ്കിൽ അലാറം വെക്കാവുന്നതാണ്. മുകളിലായി അലാറത്തിൻ്റെ ഒരു ചിഹ്നം കാണാം. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് അലാറം സെറ്റ് ചെയ്യാം. ഇവിടെ ട്രെയിനിൻ്റെ വേഗതയും കാണാവുന്നതാണ്. ഇതേപോലുള്ള ചെറിയ ചെറിയ അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.